കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് ലോകം വിശേഷിപ്പിക്കുന്ന കേരളത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. കഥകളി, തെയ്യം, കൂടിയാട്ടം പോലെ ലോകശ്രദ്ധ ആകർഷിച്ച കലാരൂപങ്ങളും നാവിൽ വെള്ളമൂറുന്ന നാടൻ ഭക്ഷണ വിഭവങ്ങളും നിറഞ്ഞ വിനോദസഞ്ചാരികളുടെ പറുദീസയാണ് കേരളം. 1956 നവംബർ 1 തീയതി കേരള സംസ്ഥാനം ഭാഷാ അടിസ്ഥാനത്തിൽ ഔദ്യോഗികമായി രൂപീകൃതമായതിന്റെ ആഘോഷമായിട്ടാണ് ഈ ദിവസം നമ്മൾ കേരളപ്പിറവി ദിനമായി ആചരിക്കുന്നത്. ഈ ചരിത്രം കൃത്യമായി ആരംഭിക്കുന്നത് ഏകദേശം 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ്. ഭരണപരമായി 3 പ്രദേശമായിട്ടാണ് അന്നത്തെ കേരളം നിലകൊണ്ടിരുന്നത്. വടക്ക് മലബാർ പ്രദേശവും താഴെ കൊച്ചി, തിരുവിതാംകൂർ നാട്ടുരാജ്യങ്ങളും. 1917 ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഇവയെ ഒന്നിപ്പിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നു. തിരുവനന്തപുരം തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ഭരണ തലസ്ഥാനമായും കൊച്ചി നിയമ തലസ്ഥാനമായി മാറുകയും ചെയ്തു. അങ്ങനെ 1953 ഫസൽ അലി കമ്മീഷൻ മുന്നോട്ട് വരികയും 1956 ഇവരുടെ റിപ്പോർട്ട് പ്രകാരം മലബാർ തിരുക്കൊച്ചിയിൽ ലയിച്ചു. അങ്ങനെ 1956 നവംബർ 1 നമ്മൾ ഇന്ന് കാണുന്ന കേരളം രൂപം കൊണ്ടു. 1950കളിൽ വളരെ പിന്നോക്ക അവസ്ഥയിലായിരുന്ന കേരളം അരനൂറ്റാണ്ടിനിടയിൽ വൻ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. കേരളത്തിന്റെ സാമൂഹ്യ വികസനത്തിനെ കേരള മോഡൽ എന്ന പേരിൽ പല രാജ്യാന്തര സാമൂഹിക ശാസ്ത്രജ്ഞരും പഠന വിഷയമാക്കിയിട്ടുമുണ്ട്. ഇനിയും ഉറ്റുനോക്കാവുന്ന മാറ്റങ്ങളുടെ